ഇപ്പോൾ ഈ 14,000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് ഈ സംസ്ഥാന സ്കൂൾ കലോത്സവം. ചില വേദികളിൽ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അത്തരത്തിൽ ഒരു പ്രശ്നം കൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. വേദി 14-ൽ യക്ഷഗാന മത്സരം നടക്കണമായിരുന്നു, രാവിലെ തുടങ്ങേണ്ടതാണ്. അത് 2 മണിക്കൂർ വൈകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് ഏഞ്ചൽ പറയും. ഏഞ്ചൽ, എന്താണ് പറ്റിയത്? അമീന, ഇന്ന് രാവിലെ 9:30-ക്കാണ് യക്ഷഗാന മത്സരം ആരംഭിക്കേണ്ടിയിരുന്നത്. വേദി 14 സെന്റ് അലോഷ്യസ് സ്കൂളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 9:30-ക്ക് തുടങ്ങേണ്ട മത്സരം ഇപ്പോൾ 2 മണിക്കൂർ വൈകി തുടങ്ങിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ ആദ്യ ചെസ് നമ്പറാണ് ഇപ്പോൾ വേദിയിൽ ഉള്ളത്. ഒരു ജഡ്ജ് വരാൻ വൈകി എന്നുള്ള കാരണമാണ് സംഘാടകർ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ അറിയിക്കുന്നത്. പക്ഷെ ഇന്നലെയും പദ്യം ചൊല്ലലും 3 മണിക്കൂറോളം വൈകിയാണ് തുടങ്ങിയത്. അതുപോലെ തന്നെ ഇന്ന് യക്ഷഗാനം വൈകി തുടങ്ങുന്നു. പല വേദികളിലും സമയകൃത്യത പാലിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിനെയാണ് ആദ്യത്തെ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംബന്ധിച്ച് നേരത്തെ മന്ത്രിയും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അപ്പീലുകളുടെ എണ്ണം കൂടുതലായി വരുന്നതുകൊണ്ട് തന്നെ പല വേദികളിലും സമയകൃത്യത പാലിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഹൈക്കോടതി വഴിയൊക്കെ വരുന്ന ടീമംഗങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സമയകൃത്യത പാലിക്കുന്നതിൽ തടസ്സമുണ്ട് എന്നുള്ള കാര്യമാണ് മന്ത്രി ചൂണ്ടിക്കാട്ടിയത്. പക്ഷെ അത് മാത്രമല്ല, ഈ സംഘാടനത്തിന്റെ ചില പ്രശ്നങ്ങളും പോരായ്മകളും കൂടി മത്സരക്രമത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് വേദി 14 യക്ഷഗാനം 2 മണിക്കൂറോളമാണ് വൈകിയത്. അതിൽ ഒരു ജഡ്ജ് വരാൻ വൈകിയതുകൊണ്ടാണ് ഈ മത്സരം നീണ്ടുപോയത് എന്നുള്ള കാര്യമാണ് സംഘാടകർ പറയുന്നത്. ആചാരപൂർവ്വം തട്ടിൽ കയറുന്ന ആചാരപൂർവ്വമാണ് യക്ഷഗാനം തട്ടിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൂർണ്ണമായും യക്ഷഗാനത്തിന് വേണ്ടി തയ്യാറെടുത്ത കുട്ടികൾ 2 മണിക്കൂറോളം വൈകി അവർ ആചാരമൊക്കെ നടത്തുന്നതിന് വേണ്ടി വൈകി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പല വേദികളിലും ഈ ഒരു പ്രശ്നം പറയുന്നുണ്ട്. 1 മണിക്കൂർ വരെ വൈകിയാണ് പല വേദികളിലും മത്സരങ്ങൾ തുടങ്ങുന്നത് എന്നുള്ളത് ഒരു ആദ്യ ദിവസങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ യക്ഷഗാനം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ പദ്യം ചൊല്ലലാണ് വൈകിയത്. ഇന്ന് യക്ഷഗാനം ഇപ്പോൾ 2 മണിക്കൂർ വൈകി. യക്ഷഗാനം ആദ്യത്തെ ടീം ഇപ്പോൾ അവരുടെ മത്സരം നടത്തുകയാണ്. അമീന, ശരി, ഏഞ്ചലാണ് വിവരങ്ങൾ നൽകിയത്. ഈ മത്സരം പലയിടങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ മത്സരം വൈകിയാണ് തുടങ്ങുന്നത്. അതിന് കാരണമായി സംഘാടകർ പറയുന്നത് ഈ ഇപ്പോൾ ഏഞ്ചൽ സൂചിപ്പിച്ചതുപോലെ ഈ അപ്പീലുകളുടെ കുത്തൊഴുക്കാണെന്നാണ്. ഈ മുൻസിഫ് കോടതി മുതൽ ഹൈക്കോടതി വരെയുള്ള ഇടങ്ങളിൽ നിന്ന് അപ്പീലുമായി നിരവധി വിദ്യാർത്ഥികൾ വരുമ്പോൾ ഈ സമയത്തെ അത് വല്ലാതെ ബാധിക്കുന്നു എന്നാണ് പറയുന്നത്.